ഹലോ ഫ്രണ്ട്സ്, ഹൈവേ കോഡ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് നമ്മളെ കാറിന്റെ എ സി ഫിൽട്ടർ എങ്ങനെ റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോണത്. നമ്മൾ എ സി ഫിൽട്ടർ എത്ര ക്ലീൻ ആയിട്ടുണ്ടോ അതിനനുസരിച്ചുണ്ടാവും നമ്മൾ എ സിയിൽ വരുന്ന എയറിന്റെ കൂളിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മൾ ഉപയോഗിക്കാം അതിൽ വന്നിട്ട് എയർ പാർട്ടിക്കിൾസ് അടഞ്ഞിട്ട് ഫിൽട്ടർ വന്നിട്ട് അടഞ്ഞു പോകും. അതുകൊണ്ടാണ് എ സി ഇടുമ്പോൾ തണുപ്പ് കുറയുന്നതും കാറ്റിൻ്റെ സ്പീഡ് കുറയുന്നതും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10,000 kilometers ഒരിക്കൽ വന്നിട്ട് എ സി ഫിൽട്ടർ മാറ്റുന്നത് നല്ലതാണ്. എ സി ഫിൽട്ടറിൽ ഈ പൊടിയും കാര്യങ്ങളും അടയുന്നത് നമ്മൾ വണ്ടി ഏത് സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ അതിനനുസരിച്ച് മാറും. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന നാട്ടിൽ പൊടിയും കാര്യങ്ങളും കൂടുതലുണ്ടെങ്കിൽ എ സി ഫിൽട്ടറിലും പൊടിയും കാര്യങ്ങളൊക്കെ വേഗം നിറയും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. മാക്സിമം ഒരു എ സി ഫിൽട്ടർ വന്നിട്ട് ഏകദേശം ഒരു 10,000 kilometers ഒക്കെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ എ സി ഫിൽട്ടർ എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോണേ. എ സി ഫിൽട്ടർ മാറ്റാൻ വേണ്ടി നമുക്ക് ആദ്യം നമ്മളെ വണ്ടിൻ്റെ ഗ്ലൗ ബോക്സ് ഒന്ന് തുറക്കണം. നമ്മൾക്ക് ആദ്യം ഗ്ലൗ ബോക്സ് തുറന്നിട്ട് തന്നെ ഇതിലെല്ലാം ജസ്റ്റ് വണ്ടീൻ്റെ മാനുവലും കാര്യമുള്ളൂ, അതൊന്നൊക്കെ പുറത്തെടുത്ത് നോക്കട്ടെ. എന്നിട്ട് നമ്മളെ ഗ്ലൗ ബോക്സിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ ഗ്ലൗ ബോക്സ് ഇങ്ങനെ പുറത്തേക്ക് വലിച്ചാൽ ഈ ഗ്ലൗ ബോക്സ് ഇങ്ങനെ തുറന്നു വരും. ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് എ സി ഫിൽട്ടർ മാറ്റാനുള്ളത്. ഗ്ലൗ ബോക്സ് തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ ഇങ്ങനൊരു ഇത് കാണും. ഇതൊരു ലോക്കാണ്. ലോക്കും അതിൻ്റെ പുറത്തൊരു കവറിങ്ങും ആണ്. നമുക്ക് ഈ കവർ അഴിച്ചിട്ട് വേണം ഉള്ളിന്ന് നമുക്ക് ഫിൽട്ടർ മാറ്റാൻ. അപ്പോൾ ഈ കവറിൻ്റെ ഒരു സൈഡ് വന്നിട്ട് നമുക്കിങ്ങനെ ഒരു ക്ലിപ്പുണ്ടാവും. ആ ക്ലിപ്പ് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഈ കവർ ഇങ്ങനെ പുറത്തെടുക്കാം. അപ്പോൾ ഈ കവർ നമുക്കിങ്ങനെ പുറത്തേക്ക് വരും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫിൽട്ടർ ഉണ്ടാവും. അതിന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ ഈ ഫിൽട്ടറിനെ നമ്മൾ എടുത്ത് പുറത്ത് തൊഴിഞ്ഞു. അപ്പോൾ ഇതാണ് എ സീൻ്റെ ഫിൽട്ടർ. നമ്മളിതിനെ പുറത്തെടുത്ത് കഴിഞ്ഞു. ഇത് പുതിയ സാധനമാണെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഏകദേശം ഇപ്പോൾ 10,000 kilometers അടുത്ത് ഓടിയോണ്ട് ഇതിപ്പോൾ കളർ മാറിയതാണ്. ഇതിനിപ്പോൾ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ സ്പെയർ പാർട്സ് അടയുന്നൊക്കെ ഒറിജിനൽ സാധനം നമ്മൾ വാങ്ങുക. ഒറിജിനൽ ഹുണ്ടായിൻ്റെ സാധനം ഇല്ലെങ്കിലും ബോഷിൻ്റെ സാധനമൊക്കെ നല്ല സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. ആ സാധനം വാങ്ങിയിട്ട് നമ്മൾ ഏത് വണ്ടീൻ്റെ കറക്റ്റ് മോഡൽ പറഞ്ഞു കൊടുത്ത് കറക്റ്റ് സൈസിന് തന്നെ വാങ്ങണം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വന്നിട്ട് ജസ്റ്റ് ഇതെങ്ങനെ ചെയ്യാമെന്നല്ല കാണിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് മാറ്റാൻ വേറെ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റുള്ള. അപ്പോൾ ഇതിനെ നമ്മൾ ഇനി എങ്ങനെ തിരിച്ച് അതേപോലെ ഇൻസേർട്ട് ചെയ്യാമെന്നില്ല നോക്കുക. ഇൻസേർട്ട് ചെയ്യാൻ അധികം ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് എങ്ങനെ എടുത്തോ അതേപോലെ തിരിച്ച് ഉള്ളിലേക്ക് വെക്കുക എന്നുള്ളൂ. ഇത് കഴിഞ്ഞപ്പോൾ തിരിച്ച് ഉള്ളിലേക്ക് വെക്കാൻ നമ്മൾ എങ്ങനെ എടുത്തോ അതേപോലെ അതേ പൊസിഷനിൽ വന്നിട്ട് ഫിൽട്ടറിന് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ കവർ ഉണ്ടാവും. ഈ കവർ നേരത്തെ എടുത്ത പോലെ തന്നെ ഒരു സൈഡ് ഒരു ക്ലിപ്പുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ ക്ലിപ്പ്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഉള്ളിലേക്ക് കയറ്റി വെക്കാനുള്ള ഒരു സൈഡാണ്. അതേപോലെ ഇത് ഒരു സൈഡ് കയറ്റി വെച്ച് ഈ ക്ലിപ്പ് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഇതാ ഒരു സൈഡ് ജസ്റ്റ് ഉള്ളിൽ കയറ്റി കൊടുത്തിട്ട് മറ്റേ സൈഡ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ തന്നെ അത് ലോക്കായിക്കോളും. അപ്പോൾ ഉള്ളിലത്തെ ക്ലിപ്പ് അങ്ങനെ അടച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഗ്ലൗ ബോക്സ് അടയ്ക്കാനുള്ളൂ. ഉള്ളിലത്തെ ക്ലിപ്പും നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമുക്ക് ഗ്ലൗ ബോക്സ് മാത്രം അടച്ചു കൊടുത്താൽ മതി. ഗ്ലൗ ബോക്സ് അടയ്ക്കാൻ ഇങ്ങനെ നമ്മൾ ഗ്ലൗ ബോക്സിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ ഗ്ലൗ ബോക്സ് ലോക്കായി കഴിഞ്ഞു. ഇനി ജസ്റ്റ് സാധാ പോലെ ഇതിങ്ങനെ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മളെ കാറിൻ്റെ എ സീൻ്റെ എയർ ഫിൽട്ടർ മാറ്റാൻ ഇത്ര സിമ്പിളാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളെ വണ്ടിയിലെ എ സി ഫിൽട്ടർ മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചത് ഹുണ്ടായിൻ്റെ i20 മോഡലിലാണ്. ഓരോ വണ്ടിയിലും അതിനനുസരിച്ച് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളെ വണ്ടിയിൽ ഇതേപോലെ മാറ്റാൻ പറ്റും. ഇതൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളായിട്ട് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ ലാഭിക്കാം. നമ്മൾ നിങ്ങൾ ഷോറൂമിൽ മാറ്റുകയാണെങ്കിൽ എല്ലാ ഏതൊരു ചെറിയ പണിക്കും അവരെ ലേബർ ചാർജ് എന്ന് പറഞ്ഞൊന്ന് വാങ്ങും. നിങ്ങൾക്ക് പൈസ ലാഭിക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് ചെയ്യാം. അത് നിങ്ങളെ താല്പര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.